നമസ്കാരം. ഇന്ന് നമ്മൾ 12-ാം ക്ലാസ്സിലെ 10-ാമത്തെ ചാപ്റ്ററായ വേവ് ഒപ്റ്റിക്സിലെ ഡിഫ്രാക്ഷൻ ഓഫ് ലൈറ്റിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ഡിഫ്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദ ഫിനോമിന ഓഫ് ബെൻഡിങ് ഓഫ് ലൈറ്റ് അറൌണ്ട് ദ ഷാർപ്പ് എഡ്ജസ് ഓഫ് ആൻ ഒബ്സ്റ്റിക്കിൾ ഈസ് കോൾഡ് ഡിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്. ഒരു ഷാർപ്പ് എഡ്ജിനെ ചുറ്റിയിട്ട് ലൈറ്റിനുണ്ടാകുന്ന ബെൻഡിങ്ങിനെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. കൂടെ ചിത്രത്തിൽ നമുക്കിവിടെ ലൈറ്റിന്റെ ബെൻഡിങ് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഡിഫ്രാക്ഷൻ അറ്റ് സിംഗിൾ സ്ലിറ്റ്. ഇവിടെ ചിത്രത്തിൽ നമുക്കൊരു സിംഗിൾ സ്ലിറ്റ് കാണാവുന്നതാണ്. ഇവിടെ ഇൻസിഡന്റ് ചെയ്യുന്ന വേവ് എന്ന് പറയുന്നത് പ്ലെയിൻ വേവ് ഫ്രണ്ട് ആണ്. ഇവിടെ ഈ എഡ്ജസിനെ ചുറ്റി ലൈറ്റ് ബെൻഡ് ചെയ്യുന്നു. ഇങ്ങനെ ബെൻഡ് ചെയ്തിരിക്കുന്ന ലൈറ്റ് സൂപ്പർഇമ്പോസ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഇവിടെ നമുക്ക് സ്ക്രീനിൽ ഒരു ഡിഫ്രാക്ഷൻ പാറ്റേൺ കാണാവുന്നതാണ്. ഇവിടെ ഉണ്ടാകുന്ന ഡിഫ്രാക്ഷൻ പാറ്റേൺ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഡാർക്ക് ആൻഡ് ബ്രൈറ്റ് ഫ്രിഞ്ചസ് ആയിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. നെക്സ്റ്റ് ഈസ് കാൽക്കുലേഷൻ ഓഫ് പാത്ത് ഡിഫറൻസ്. സിംഗിൾ സ്ലിറ്റ് ഡിഫ്രാക്ഷനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്ന സിംഗിൾ സ്ലിറ്റ് എന്ന് പറയുന്നത് ഈ എ സി ആണ്. ഇതിന്റെ ലെങ്ത് ആണ് എ. ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസിൽ ഒരു സ്ക്രീൻ നമ്മൾ ഇതിന് ഫ്രണ്ടിലായിട്ട് വച്ചിരിക്കുന്നു. ഇനി എ സിയുടെ മിഡ് പോയിന്റ് എന്ന് പറയുന്നത് ബി ആണ്. അത് ഒ എന്ന് പറയുന്ന പോയിന്റിലാണ് ഇവിടെ സ്ക്രീനിൽ മീറ്റ് ചെയ്യുന്നത്. ഇനി സി പിക്ക് പെർപെൻഡിക്കുലർ ആയിട്ട് വരച്ചിരിക്കുന്നത് ലൈനാണ് എ ഡി എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ പാത്ത് ഡിഫറൻസ് മെഷർ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ എയിൽ നിന്നും സിയിൽ നിന്നും വരുന്ന ലൈറ്റ് റേസ് പിയിലാണ് ഇവിടെ ഇൻസിഡന്റ് ചെയ്യുന്നത്. സിയിൽ നിന്ന് വരുന്ന ലൈറ്റിന്റെ പാത്ത് ലെങ്ത് എന്ന് പറയുന്നത് സി പി ആണ്. എയിൽ നിന്ന് വരുന്ന റേസിന്റെ പാത്ത് ലെങ്ത് എന്ന് പറയുന്നത് എ പി ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന പാത്ത് ഡിഫറൻസ്, സി പിയും എ പിയും തമ്മിലുള്ള പാത്ത് ഡിഫറൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എ ഡി സി പിക്ക് പെർപെൻഡിക്കുലർ ആയിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ എ പി എന്ന് പറയുന്നതും ഡി പി എന്ന് പറയുന്നതും ഈക്വൽ ആയിരിക്കും. സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു സി ഡി ആണ്. സോ സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു സി ഡി ആയിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ഈ ട്രയാംഗിൾ ഒന്ന് കൺസിഡർ ചെയ്യുക. സി എ ഡി എന്ന് പറയുന്ന ട്രയാംഗിൾ കൺസിഡർ ചെയ്യുക. ഇപ്പൊ തീറ്റ എന്ന് പറയുന്നതാണ് ഈ ആംഗിൾ. അപ്പൊ ഇവിടെ നമുക്ക് സൈൻ തീറ്റ എന്ന് പറയുന്നത് നമുക്ക് സി ഡി ഡിവൈഡഡ് ബൈ എ ആയിട്ട് എഴുതാം. എ എന്ന് പറയുന്നത് എയും സിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അപ്പോൾ സൈൻ തീറ്റ ഇസ് ഈക്വൽ ടു സി ഡി ഡിവൈഡഡ് ബൈ എ ആണ്. ദെയർഫോർ സി ഡി ഇസ് ഈക്വൽ ടു എ സൈൻ തീറ്റ ആയിട്ട് എഴുതാം. ദെയർഫോർ വി ആർ ഗെറ്റിംഗ് സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു സി ഡി. സോ സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു എ സൈൻ തീറ്റ ആയിട്ട് എഴുതാം. തീറ്റ എന്ന് പറയുന്നത് വളരെ ചെറിയ വാല്യൂ ആണെങ്കിൽ നമുക്ക് സൈൻ തീറ്റ ഇസ് ഈക്വൽ ടു തീറ്റ ആയിട്ട് എഴുതാം. ദെയർഫോർ പാത്ത് ഡിഫറൻസ് ഇസ് ഈക്വൽ ടു സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു എ തീറ്റ ആയിട്ട് എഴുതാം. അതായത് എയിൽ നിന്ന് വരുന്ന ലൈറ്റും സിയിൽ നിന്ന് വരുന്ന ലൈറ്റ് വേവ്സും ഇവിടെ കൂടിച്ചേരുന്നു, സൂപ്പർഇമ്പോസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ ലൈറ്റ് റേസിന്റെ പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് എ തീറ്റയാണ്. നെക്സ്റ്റ് ഈസ് ദ പൊസിഷൻ ഓഫ് മാക്സിമം ഇന്റൻസിറ്റി. ഇപ്പൊ ഇവിടെ നമുക്ക് ഈ ചിത്രത്തിൽ മാക്സിമം ഇന്റൻസിറ്റിയുടെ പൊസിഷൻ കാണാവുന്നതാണ്. ഇപ്പൊ സെൻട്രലിലാണ് നമുക്കിവിടെ മാക്സിമം ഇന്റൻസിറ്റി ഒബ്റ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ ഈ സെൻട്രലിലായിരിക്കും മാക്സിമം ഇന്റൻസിറ്റി ഇവിടെ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാം. ഇനി എയിൽ നിന്ന് വരുന്ന റേയും സിയിൽ നിന്ന് വരുന്ന റേയും ഒ എന്ന് പറയുന്ന പോയിന്റിലാണ് മീറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഈ എയിൽ നിന്ന് ഒയിലേക്കുള്ള ഡിസ്റ്റൻസും സിയിൽ നിന്ന് ഒയിലേക്കുള്ള ഡിസ്റ്റൻസും സെയിം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് സീറോ ആണ്. അതുകൊണ്ട് തന്നെ പാത്ത് ഡിഫറൻസ് സീറോ ആകുമ്പോൾ നമുക്കറിയാം അവിടെ കൺസ്ട്രക്റ്റീവ് ആയിട്ടാണ് സൂപ്പർഇമ്പോസ് ചെയ്യുന്നത്. അതിന്റെ ഫലമായിട്ട് മാക്സിമം ഇന്റൻസിറ്റി നമുക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. സോ ദിസ് പോയിന്റ് ഇസ് കോൾഡ് സെൻട്രൽ മാക്സിമ ഓർ പ്രിൻസിപ്പിൾ മാക്സിമ. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടുന്ന ഈ പോയിന്റ് നമ്മൾ സെൻട്രൽ മാക്സിമ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ മാക്സിമ എന്ന് പറയുന്നു. അതായത് ഇവിടുത്തെ പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് സീറോ ആണ്. ഇവിടെ ലൈറ്റ് വേവ്സ് കൺസ്ട്രക്റ്റീവ് ആയിട്ടാണ് സൂപ്പർഇമ്പോസ് ചെയ്യുന്നത്. അതിന്റെ ഫലമായിട്ട് മാക്സിമം ഇന്റൻസിറ്റി ആയിരിക്കും നമുക്ക് ഇവിടെ സെൻട്രലിൽ ലഭിക്കുക. അടുത്തത് പൊസിഷൻ ഓഫ് ദ സെക്കൻഡറി മിനിമ. ഇപ്പൊ സെക്കൻഡറി മിനിമയുടെ പൊസിഷനാണ് നമുക്ക് അടുത്തായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ വീണ്ടും നമ്മൾ സി പി മൈനസ് എ പി എന്ന് പറയുന്നത് ലാംഡി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തു. അതായത് സിയിൽ നിന്ന് പിയിലേക്കുള്ള ഡിസ്റ്റൻസും എയിൽ നിന്നും പിയിലേക്കുള്ള ഡിസ്റ്റൻസും തമ്മിലുള്ള പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് ലാംഡി ആണ്. ഇപ്പൊ സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു ലാംഡി ആണ്. ഇപ്പൊ സി പി മൈനസ് എ പി ഇസ് ഈക്വൽ ടു എ തീറ്റ ആണ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ദെർഫോർ തീറ്റ ഇസ് ഈക്വൽ ടു ലാംഡ ഡിവൈഡഡ് ബൈ എ ആണ്. സോ തീറ്റ ഇസ് ഈക്വൽ ടു ലാംഡ ഡിവൈഡഡ് ബൈ എ ആയിട്ട് നമുക്കിവിടെ എഴുതാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇവിടെ മിനിമ ലഭിക്കുന്നത് എന്നുള്ളതാണ് അടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവിടെ സി പി മൈനസ് എ പി എന്ന് പറയുന്ന നമ്മൾ ലാംഡ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ ഈ എ സി എന്ന് പറയുന്നതിന് രണ്ട് ഭാഗമായിട്ട് ഈക്വൽ ആയിട്ടുള്ള രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, എ ബിയും ബി സിയും. ഇപ്പൊ എക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ബി എന്ന് പറയുന്നത്. അപ്പൊ ഇത് തമ്മിലുള്ള പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് അതായത് എയിൽ നിന്ന് വരുന്ന റേയും ബിയിൽ നിന്ന് വരുന്ന റേയും
ഇവിടെ പി എന്ന് പറയുന്ന പോയിന്റിൽ സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പോൾ അവിടെയുള്ള പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് ലാംഡ ബൈ ടു ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഹാഫിൽ നിന്ന് വരുന്ന ഒരു റേയും കറസ്പോണ്ടിംഗ് ആയിട്ട് നമുക്ക് ഈ സെക്കൻഡ് ഹാഫിൽ ഒരു റേയും തമ്മിലുള്ള പാത്ത് ഡിഫറൻസ് എന്ന് പറയുന്നത് ലാംഡ ബൈ ടു ആയിരിക്കും. അതായത് ആ രണ്ടും ഔട്ട് ഓഫ് ഫേസ് ആയിരിക്കും. അതിന്റെ ഫലമായിട്ട് എന്താവും, അത് ക്യാൻസൽ ആവും. അവിടുത്തെ ഇന്റൻസിറ്റി എന്ന് പറയുന്നത് മിനിമം ആയിരിക്കും. അതായത് ഒരു സെക്കൻഡറി മിനിമം ആയിരിക്കും നമുക്ക് അവിടെ ലഭിക്കുക. സോ ഫോർ എവറി പോയിന്റ് ഇൻ എ ബി ദർ ഇസ് കറസ്പോണ്ടിംഗ് പോയിന്റ്സ് ഇൻ ബി സി. റേസ് കമ്മിങ് ഫ്രം ദ ഫസ്റ്റ് ഹാഫ് ആൻഡ് ഇറ്റ്സ് കറസ്പോണ്ടിംഗ് പോയിന്റ്സ് റീച്ചിങ് അറ്റ് പി ഔട്ട് ഓഫ് ഫേസ് ആൻഡ് ക്യാൻസൽ ഈച്ച് അതർ. ഹെൻസ് ദ ഇന്റൻസിറ്റി അറ്റ് പി ബിക്കം സീറോ. അതുപോലെ തന്നെ ലോവർ പാർട്ടിലായാലും തീറ്റ ഈസ് ഈക്വൽ ടു മൈനസ് ലാംഡ ബൈ എ ആണെങ്കിൽ അവിടുത്തെ ഇന്റൻസിറ്റി സീറോ ആയിരിക്കും. അപ്പൊ ഇവിടെ സീറോ ഇന്റൻസിറ്റി കിട്ടാൻ അല്ലെങ്കിൽ സെക്കൻഡറി മിനിമം കിട്ടാനുള്ള ജനറൽ കണ്ടീഷൻ എന്ന് പറയുന്നത് തീറ്റ ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് എൻ ലാംഡ ഡിവൈഡഡ് ബൈ എ ആണ്. ജനറൽ കണ്ടീഷൻ ഈസ് പ്ലസ് ഓർ മൈനസ് എൻ ലാംഡ ഡിവൈഡഡ് ബൈ എ ആയിട്ട് എഴുതാം. അടുത്തായിട്ട് നമ്മൾ പൊസിഷൻ ഓഫ് സെക്കൻഡറി മാക്സിമം, അതായത് സെക്കൻഡറി മാക്സിമയെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ സി പി മൈനസ് എ പി എന്ന് പറയുന്നത് ത്രീ ബൈ ടു ലാംഡ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. സി പി മൈനസ് എ പി സീക്വൽ ടു ത്രീ ബൈ ടു ലാംഡ ആണ്. ഇപ്പൊ സി പി മൈനസ് എ പി സീക്വൽ ടു എ തീറ്റി ആണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ദെർഫോർ എ തീറ്റ ഈസ് ഈക്വൽ ടു ത്രീ ബൈ ടു ലാംഡ ആണ്. അതിൽ നിന്ന് തീറ്റ ഈസ് ഈക്വൽ ടു ത്രീ ബൈ ടു എ ഇൻറ്റു ലാംഡ ആയിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എ സിനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. മൂന്ന് ഈക്വൽ പാർട്സ് ആയിട്ട് ഇവിടെ നമ്മൾ ക്ലാസിഫൈ ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് പാർട്ടിന്റെയും സെക്കൻഡ് പാർട്ടിന്റെയും നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പോയിന്റിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ സെക്കൻഡ് ഹാഫിൽ ഒരു പോയിന്റ് ഉണ്ടാവും. അപ്പൊ ഈ ഫസ്റ്റ് ഹാഫിൽ നിന്നും സെക്കൻഡ് ഹാഫിൽ നിന്ന് വരുന്ന ലൈറ്റ് റേസ് ഔട്ട് ഓഫ് ഫേസ് ആയിരിക്കുകയും അത് ഡിസ്ട്രക്റ്റീവ് ഇന്റർഫർ ചെയ്യുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് ആ ഭാഗത്ത് ഡാർക്ക് ആണ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ തേർഡ് പാർട്ടിൽ നിന്നുള്ള എല്ലാ ലൈറ്റ് വേവ്സും പിയിൽ എത്തിച്ചേരുകയും അതിന്റെ ഫലമായിട്ട് നമുക്കൊരു ബ്രൈറ്റ് ആയിട്ട് ലഭിക്കുകയും ചെയ്യും. നമുക്കിവിടെ കിട്ടുന്ന ഇന്റൻസിറ്റി കുറവായിരിക്കും, പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു ബ്രൈറ്റ് തന്നെയായിരിക്കും. അപ്പൊ ദ ജനറൽ കണ്ടീഷൻ ഫോർ മാക്സിമ ക്യാൻ ബി റിട്ടൺ ആസ് തീറ്റ ഈസ് ഈക്വൽ ടു പ്ലസ് ഫോർ മൈനസ് ടു എൻ പ്ലസ് വൺ ഇൻറ്റു ലാംഡ ഡിവൈഡഡ് ബൈ ടു എ ആയിട്ട് എഴുതാം. അതായത് മാക്സിമം കിട്ടാനുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് ടു എൻ പ്ലസ് വൺ ഇൻറ്റു ലാംഡ ഡിവൈഡഡ് ബൈ ടു എ ആണ്. അപ്പൊ നമുക്ക് തീറ്റ ഈസ് ഈക്വൽ ടു ത്രീ ലാംഡ ഡിവൈഡഡ് ബൈ ടു എ ആയാലും ഫൈവ് ലാംഡ ഡിവൈഡ് ബൈ ടു എ ആയാലും നമുക്ക് കിട്ടുന്നത് സെക്കൻഡറി മാക്സിമം ആയിരിക്കും. അവിടെ ഒരു ബ്രൈറ്റ് ഫ്രിഞ്ച് ആയിരിക്കും നമുക്ക് ലഭിക്കുക. അടുത്ത ഇന്റൻസിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഓൺ ദ സ്ക്രീൻ ഓഫ് ഡിഫ്രാക്ഷൻ പാറ്റേൺസ്. ഇപ്പൊ ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന ഇന്റൻസിറ്റി. സെൻട്രലില് നമുക്ക് പ്രിൻസിപ്പൽ മാക്സിമം ഇന്റൻസിറ്റി കിട്ടുന്നു. പിന്നീട് അവിടെ നിന്ന് പോകും തോറും ഇന്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഡാർക്ക് ആൻഡ് ബ്രൈറ്റ് ബാൻഡ്സ് ആയിട്ടാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. അടുത്ത കമ്പാരിസൺ ബിറ്റ്വീൻ ഇന്റർഫറൻസ് ആൻഡ് ഡിഫ്രാക്ഷൻ ബാൻഡ്സ്. ഒന്നാമത്തെ ഇന്റർഫറൻസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇന്റർഫറൻസിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇന്റർഫറൻസ് ഈസ് ഡ്യൂ ടു ദ സൂപ്പർപോസിഷൻ ഓഫ് വേവ്സ് കമ്മിങ് ഫ്രം ടു വേവ് ഫ്രണ്ട്സ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യങ്സ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിനെ കുറിച്ച് പഠിച്ചു. അപ്പൊ രണ്ട് വേവ് ഫ്രണ്ടുകളിൽ നിന്ന് വരുന്ന ലൈറ്റ് വേവ്സ് സൂപ്പർഇമ്പോസ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്റർഫറൻസ് ബാൻഡ്സ് കിട്ടണേന്ന് അറിയാം. അവിടെ കിട്ടുന്ന ഇന്റർഫറൻസ് ബാൻഡ്സ് എല്ലാം ഈക്വൽ വിടുത്തിലുള്ളതായിരുന്നു. അവിടെ മിനിമം ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്ലി ഡാർക്ക് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ ബ്രൈറ്റ് ബാൻഡ്സും ഈക്വൽ ഇന്റൻസിറ്റി ഉള്ള ബാൻഡ്സ് ആയിരുന്നു നമുക്ക് ഇന്റർഫറൻസിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്റർഫറൻസ് ഈസ് ഡ്യൂ ടു സൂപ്പർപോസിഷൻ ഓഫ് വേവ്സ് കമ്മിങ് ഫ്രം ടു വേവ് ഫ്രണ്ട്സ്. ദെൻ ഇന്റർഫറൻസ് ബാൻഡ്സ് ആർ ഓഫ് ഈക്വൽ വിഡ്ത്ത്. ദെൻ മിനിമം ഇന്റൻസിറ്റി റീജിയൻസ് ആർ പെർഫെക്റ്റ്ലി ഡാർക്ക്. ഓൾ ദ ബ്രൈറ്റ് ബാൻഡ്സ് ആർ ഓഫ് ഈക്വൽ ഇന്റൻസിറ്റി. അടുത്തായിട്ട് നമുക്ക് ഡിഫ്രാക്ഷൻ പാറ്റേൺസിനെ കുറിച്ച് പഠിക്കാം. ഡിഫ്രാക്ഷൻ ഈസ് ഡ്യൂ ടു ദ സൂപ്പർപോസിഷൻ ഓഫ് വേവ്സ് കമ്മിങ് ഫ്രം ഡിഫറെന്റ് പാർട്സ് ഓഫ് ദ സെയിം വേവ് ഫ്രണ്ട്. അപ്പൊ സെയിം വേവ് ഫ്രണ്ട് ഡിഫറെന്റ് പാർട്ടിൽ നിന്ന് വരുന്ന ലൈറ്റ് വേവ്സ് സൂപ്പർഇമ്പോസ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഡിഫ്രാക്ഷൻ ബാൻഡ്സ് നമുക്ക് അവിടെ ലഭിക്കുന്നത്. ദെൻ ഡിഫ്രാക്ഷൻ ബാൻഡ്സ് ആർ ഓഫ് അൺഈക്വൽ വിഡ്ത്ത്. അപ്പൊ നമ്മൾ നേരത്തെ ചിത്രം കണ്ടിരുന്നു, അതിനകത്ത് അൺഈക്വൽ വിഡ്ത്ത് ആണ് ഡിഫ്രാക്ഷൻ ബാൻഡ്സിന് ലഭിക്കുന്നത്. ദെൻ മിനിമം ഇന്റൻസിറ്റി റീജിയൻസ് ആർ നോട്ട് പെർഫെക്റ്റ്ലി ഡാർക്ക്. ദെൻ ഓൾ ബ്രൈറ്റ് ബാൻഡ്സ് ആർ നോട്ട് ഓഫ് സെയിം ഇന്റൻസിറ്റി. എല്ലാ ബ്രൈറ്റ് ബാൻഡ്സിന്റെയും ഇന്റൻസിറ്റി സെയിം അല്ല. നടുവിൽ നിന്ന് സെൻട്രൽ മാക്സിമം, അത് മാക്സിമം ഇന്റൻസിറ്റി കിട്ടുന്നു. അടുത്തതിനും ഇന്റൻസിറ്റി കുറവായിരിക്കും. പിന്നീട് അങ്ങോട്ട് പോകും തോറും, ലെഫ്റ്റിലോട്ടും റൈറ്റിലോടും പോകും തോറും അതിന്റെ ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.